ഹൈ ഫ്രണ്ട്സ്, ഇറ്റ്സ് മീ അബി ബഷ്റഫ് ആൻഡ് എല്ലാവർക്കും ഫുട്ബോളിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പലരും ഇപ്പോൾ ചോദിക്കുന്നു, ഹൂ ഈസ് ബെറ്റർ, ഈഗോ സ്റ്റിമാച്ച് ഓർ സ്റ്റീഫൻ കോൺസ്റ്റന്റൈൻ? അതിന് ചോദിക്കാനുള്ള കാരണം ഇപ്പോൾ ഉണ്ടാകുന്ന റീസെൻ്റ്ലി ഉണ്ടാകുന്ന റിസൾട്ടുകളും കാര്യങ്ങളും ഒക്കെയാണ്. എന്നിരുന്നാൽ പോലും പല സുഹൃത്തുക്കളും വേറൊരു ചോദ്യം ചോദിക്കുന്നു, കോൺസ്റ്റന്റൈൻ എന്തിനാണ് കുറ്റം പറഞ്ഞത്? അദ്ദേഹമല്ലേ നമ്മളെ എന്താ പറയുക, ഫിഫ റാങ്കിങ് 174 റാങ്കിൽ നിന്ന് 96 സ്ഥാനത്ത് വരെ എത്തിച്ചത്, അതുപോലെ 14 അൺബീറ്റൺ റണ്ണ് നടത്തിയത് അദ്ദേഹത്തിൻ്റെ കീഴിലല്ലായിരുന്നോ? അതുപോലെ തന്നെ നമ്മൾ ഏഷ്യൻ കപ്പിൽ കളിച്ചതും അദ്ദേഹത്തിൻ്റെ കീഴിലായിരുന്നു. 2017 ട്രൈനേഷൻ ചാമ്പ്യന്മാരായത് അദ്ദേഹത്തിൻ്റെ കീഴിലായിരുന്നു. അതേപോലെ തന്നെ 2018 ഇൻ്റർ കോണ്ടിനെൻ്റൽ കപ്പിലും ജേതാക്കളായപ്പോൾ അദ്ദേഹമായിരുന്നു കോച്ച്. പിന്നെ എന്തുകൊണ്ട് നമ്മൾ അദ്ദേഹത്തെ ഇത്രയും പഴിയായിരുന്നു, അദ്ദേഹം പോകണമെന്ന് ഇത്ര കണ്ട് ആഗ്രഹിച്ചു എന്നുള്ളതൊക്കെയാണ് പല സുഹൃത്തുക്കൾക്കും അറിയേണ്ടത്. ലാവോസിൽ തുടങ്ങി പോർട്ടോറിക്കോ, നേപ്പാൾ, ഭൂട്ടാൻ, മ്യാൻമാർ, അങ്ങനെ മക്കാവ് പോലുള്ള ചെറിയ രാജ്യങ്ങളുമായിട്ടാണ് നമ്മൾ കളിച്ചത്. ഇതിൽ കിർഗിസ്ഥാൻ മാത്രമാണ് അത്യാവശ്യം ഒരു ക്വാളിറ്റി ഉള്ള ഒരു ടീം ആ ഒരു അൺബീറ്റൺ റണ്ണിൻ്റെ സമയത്ത് നമ്മൾ കളിച്ചത്. ബാക്കിയെല്ലാം ഇന്ത്യയെക്കാൾ പല മടങ്ങ് താഴെയുള്ള ടീമുകളാണ്. ഇതിൽ മ്യാൻമാറുമായിട്ട് ഒരു ക്വാളിഫയർ മത്സരത്തിൽ നമുക്ക് വിജയിക്കാനും സാധിച്ചില്ല, അതായത് ആ ഒരു മത്സരം സമനിലയിലായി. അതുപോലെ തന്നെ ട്രൈനേഷൻ സീരീസിലെ സെൻറ്റ് കിറ്റ്സ് നിവിസുമായിട്ടുള്ളൊരു മത്സരവും സമനിലയിലായിരുന്നു. കിർഗിസ്ഥാനെതിരെ വിജയിച്ചത് അന്ന് വളരെ കൊട്ടിഘോഷിച്ചിരുന്നു. പക്ഷേ അതിന് കുറേ ഫാക്ടേഴ്സ് ഉണ്ട്. അന്ന് നമ്മുടെ ഡിഫൻസ് അനസ് ജിങ്കൻ ഭയങ്കര കോമ്പിനേഷൻ, ഭയങ്കര കട്ട ഫോമിലായിരുന്നു. അതേപോലെ ഗുർപ്രീതിൻ്റെ ആ ഒരു മത്സരത്തിലെ പ്രകടനം, അതേപോലെ തന്നെ അൺലക്കി കിർഗിസ്ഥാൻ എന്ന് പറയാം. കാരണം എത്ര ബോളുകളാണ് ഒരു മത്സരത്തിൽ പോസ്റ്റ് തട്ടിപ്പോയത്, ഗോൾ ലൈൻ സേവുകൾ, ഗുർപ്രീതിൻ്റെ സേവുകൾ, അതുപോലെ തന്നെ ഛേത്രിയുടെ ഒരു എക്സ്ട്രാഓർഡിനറി ഗോളിലൂടെയാണ് നമ്മൾ ആ ഒരു മത്സരം വിജയിച്ചത്. 6 റണ്ണിൽ നേരത്തെ പറഞ്ഞ പോലെ എടുത്തു പറയാൻ പറ്റുന്നൊരു വിജയം കിർഗിസ്ഥാനെതിരെ നേടിയ വിജയം മാത്രമായിരുന്നു. ഇനി 2017 ട്രൈനേഷൻ സീരീസ്, അതിൽ പങ്കെടുത്ത ടീമുകൾ എന്ന് പറഞ്ഞാൽ മൗറീഷ്യസും സെൻറ്റ് കിറ്റ്സ് നെവിസും എന്നീ ടീമുകളാണ്. മൗറീഷ്യസ് ഒരു ആഫ്രിക്കൻ ഐലൻഡും സെൻറ്റ് കിറ്റ്സ് നെവിസ് എന്ന് പറഞ്ഞാൽ ഒരു കരീബിയൻ ഐലൻഡുമാണ്. മൗറീഷ്യസുമായിട്ട് നമ്മൾ വിജയിച്ചെങ്കിലും സെൻറ്റ് കിറ്റ്സ് നെവിസുമായിട്ട് നമുക്ക് വിജയിക്കാൻ സാധിച്ചില്ല, സമനിലയിലാവുകയായിരുന്നു. എന്നാലും നമുക്ക് പോയിന്റിൻ്റെ അടിസ്ഥാനത്തിൽ ആ ഒരു ടൂർണമെൻറ്റ് വിജയിക്കുകയായിരുന്നു. ഇനി 2018 ഇൻ്റർ കോണ്ടിനെൻ്റൽ കപ്പിലേക്ക് വരുമ്പോൾ ഇപ്പോൾ കമൻറ്റേറ്റേഴ്സ് അടക്കം പറയുന്നൊരു കാര്യമാണ്, നമ്മൾ മുൻ ചാമ്പ്യന്മാരാണ്, ഇത്തവണ ആ ഒരു പ്രകടനം ഇല്ല എന്നുള്ളതൊക്കെ. പക്ഷേ എനിക്ക് തോന്നുന്നത് കഴിഞ്ഞ തവണ കളിച്ചത് ഇപ്പോൾ ചൈനീസ് തായ്പേ, ഏഷ്യയിൽ തന്നെ നോക്കുമ്പോൾ താരതമ്യേന ഇച്ചിരി ദുർബലരായിട്ടുള്ള ഒരു ടീമാണ് ചൈനീസ് തായ്പേ എന്ന് പറഞ്ഞാൽ. പിന്നെ കളിച്ച ടീം എന്ന് പറഞ്ഞാൽ കെനിയയുടെ ഒരു സി ടീമിനെയാണ് അവർ അയച്ചത്. അതുപോലെ തന്നെ ന്യൂസിലൻഡിൻ്റെയും ഒരു സി ടീമിനാണ് അയച്ചത്. എന്നിട്ട് പോലും നമുക്ക് ന്യൂസിലൻഡിൻ്റെ സി ടീമുമായിട്ട് പോലും വിജയിക്കാൻ സാധിച്ചില്ല എന്നുള്ളതാണ്. ഇനി പറയുന്ന ഒരു കാര്യമാണ്, 8 വർഷങ്ങളുടെ ഒരു കാത്തിരിപ്പിന് ശേഷം നമ്മൾ 2019 ഏഷ്യൻ കപ്പ് കളിക്കുന്നു. അത് നമുക്ക് താരതമ്യേന എനിക്ക് തോന്നുന്നു കോൺസ്റ്റന്റൈൻ നമ്മുടെ കോച്ചായിരിക്കുന്ന സമയത്തൊക്കെ ഡ്രോകൾ വരുമ്പോൾ നമുക്ക് ഒരു ഭാഗ്യം അനുകൂലിക്കുന്നു എന്ന്. കാരണം ആ ഒരു ഡ്രോയിൽ വന്നിരുന്ന ടീമുകൾ കിർഗിസ്ഥാൻ, മ്യാൻമാർ, മക്കാവ് എന്നീ ടീമുകളായിരുന്നു ഇന്ത്യയോടൊപ്പം ഉണ്ടായിരുന്നത്. കിർഗിസ്ഥാനായിരുന്നു കുറച്ച് കടുകട്ടിയായിട്ട് തോന്നിയിട്ടുള്ള ടീം. കടുകട്ടിയല്ല, താരതമ്യേന നോക്കുമ്പോഴത്തേക്കും ഇച്ചിരി നമുക്ക് മുട്ടി നിൽക്കാവുന്ന ടീമാണ്. അത് നമുക്ക് റിസൾട്ട്സിലൊക്കെ നമ്മൾ കണ്ടതുമാണ്. പിന്നെ മ്യാൻമാറും മക്കാവും, മക്കാവുമായിട്ടുള്ള 2 മത്സരം വിജയിച്ചു, മ്യാൻമാറുമായിട്ടുള്ള 1 മത്സരം നമ്മൾ വിജയിച്ചു, 1 മത്സരം സമനിലയിലും ആവുകയായിരുന്നു. എന്നിരുന്നാൽ പോലും പിന്നെ നമുക്ക് ആ ഒരു ആനുകൂല്യത്തിലാണ് നമ്മൾ ഏഷ്യൻ കപ്പിലേക്ക് കടന്നത്. ഏഷ്യൻ കപ്പിൽ ഒരു നോട്ടബിൾ വിൻ തായ്ലൻഡിനെതിരെ വിജയിച്ചിരുന്നു. പിന്നെ കോൺസ്റ്റന്റൈൻ്റെ കീഴിലുള്ള ഒരു നോട്ടബിൾ വിൻസ് ആയിട്ട് തോന്നുന്നത് ഈ തായ്ലൻഡിനെതിരെയുള്ള വിജയം, കിർഗിസ്ഥാനെതിരെയുള്ള വിജയം, പിന്നെ ചൈനയ്ക്കെതിരെ ഒരു സമനില നേടാനായതും വളരെ നമുക്ക് ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു നേട്ടം തന്നെയായിരുന്നു. ഇപ്പം മനസ്സിലായില്ലേ, റിസൾട്ടുകളൊന്നും അല്ല നമ്മൾ കോൺസ്റ്റന്റൈനെ വിമർശിക്കാനുള്ള ഒരു കാരണം. പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒരു നല്ല ടീമുകളോട് ഒന്നും ഫ്രണ്ട്ലി കളിക്കുന്നില്ല എന്നുള്ളത്. കാരണം സ്ഥിരമായിട്ട് ഇപ്പം ഏറ്റവും കൂടുതൽ കളിച്ച് എനിക്ക് തോന്നുന്നു നേപ്പാളുമായിട്ടാണ് തോന്നുന്നത്, അതിൻ്റെ ഇടയ്ക്ക് ഭൂട്ടാനുമായിട്ട് കളിക്കുന്നു. പക്ഷേ ഒരു ക്വാളിറ്റി ടീമുകളുമായിട്ടൊക്കെ എനിക്കൊന്ന് ഏഷ്യൻ കപ്പിന് മുമ്പ് ഒമാനെതിരെയും അതുപോലെ തന്നെ വേറെ ആരുമായിട്ട് ജോർദാനെതിരെയൊക്കെ കളിച്ചതാണെന്ന് തോന്നുന്നു. പക്ഷേ ജോർദാൻ്റെ അന്ന് വന്നത് സി ടീമോ സി അല്ല ബി ടീമോ മറ്റോ ആണ്. പക്ഷേ അതിനു മുമ്പ് ഇപ്പോൾ ചൈനയായിട്ട് കളിച്ചു, ഓക്കെ. പക്ഷേ അതിനു മുമ്പ് ഒരു ക്വാളിറ്റി ടീമായിട്ടുള്ളൊരു ഫ്രണ്ട്ലി കളിച്ചിട്ടില്ല എന്നുള്ളത് കോൺസ്റ്റന്റൈൻ്റെ ഒരു പോരായ്മയാണ്. അദ്ദേഹം കൂടുതലായിട്ടും കളിച്ചത് ഒരു എന്താ പറയുക, നമ്മളെക്കാൾ ലെവല് കുറഞ്ഞിട്ടുള്ള ടീമുകളോടാണ്. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ ഒരു വേർസ്റ്റ് ആയിട്ടുള്ള ടാക്ടിക്സ്, കാരണം ഓവർ ഡിഫൻസ്, ഇപ്പം നമുക്ക് ഡിഫൻസീവ് ഇച്ചിരി ഭദ്രമാക്കിയ കളിക്കുന്ന കളി ഇഷ്ടമാണ്, എന്നിരുന്നാൽ പോലും ഓവറായിട്ടുള്ള ഡിഫൻസ്, ഒരു ഭംഗിയില്ലാത്ത ഗോൾ കീപ്പറിൽ നിന്ന് നേരെ വിങ്ങേഴ്സിലോട്ട് അല്ലെങ്കിൽ സ്ട്രൈക്കേഴ്സിലേക്ക് പോകുന്ന ഒരു കളി, അതുപോലെ അദ്ദേഹത്തിൻ്റെ ഒരേ ഒരു പ്ലാൻ വിങ്ങിലൂടെയുള്ള കൗണ്ടർ അറ്റാക്കിങ് മാത്രമാണ്. അതുകൊണ്ടാണ് പലപ്പോഴും നമ്മൾ അദ്ദേഹത്തിൻ്റെ ഒരു പ്ലേയെ വെറുത്തത്. പിന്നെ അർഹതയുള്ള നന്നായിട്ട് കളിക്കുന്ന താരങ്ങളെ ടീമിലെടുക്കാത്തത്, ഇപ്പം ആദിൽ ഖാൻ ആണെങ്കിലും ബ്രാൻഡൻ ഫെർണാണ്ടസ് ആണെങ്കിലും രാഹുൽ ബേക്കി ആണെങ്കിലും അങ്ങനെ ഒരുപാട് താരങ്ങളെ അദ്ദേഹം തഴഞ്ഞിരുന്നു. ഇപ്പോൾ പിന്നെ അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ കുറച്ച് ഫേവറേറ്റ്സ് ആയിട്ടുള്ള പ്ലേയേഴ്സ് ഉണ്ട്, ഇപ്പോൾ സുമീത് പാസി, ഹോളി ചരൺ നർസറി,
അതേപോലെ തന്നെ ജർമ്മൻ പ്രീത് സിംഗ്, അങ്ങനെ കുറേ താരങ്ങളുണ്ട് അദ്ദേഹത്തിൻ്റെ, സലാം രഞ്ജൻ സിംഗ്, അങ്ങനെ കുറേ താരങ്ങളെ അദ്ദേഹം സ്ഥിരമായിട്ട് ടീമിലെടുക്കുകയും ചെയ്യും. മറ്റേ താരങ്ങൾ എത്ര നന്നായിട്ട് പെർഫോം ചെയ്താലും എടുക്കത്തില്ല. ഇവർ മോശമായിട്ട്, ഇപ്പോൾ സലാം രഞ്ജൻ സിംഗ് എന്ന് പറഞ്ഞാൽ ഐ ലീഗിൽ ഈസ്റ്റ് ബംഗാളിൽ കളിച്ചിട്ട് പോലും ഏതാണ്ട് രണ്ടോ മൂന്നോ കളികൾ മാത്രം കളിച്ചിട്ടാണ് അദ്ദേഹത്തെ ഏഷ്യൻ കപ്പിലേക്ക് പോയത്. ഇവൻ നമുക്ക് ഇന്ത്യൻ ആരോസിൽ നിന്ന് അൻവർ അലിയെ സെലക്ട് ചെയ്യായിരുന്നു. അങ്ങനെ ഒരുപാട് താരങ്ങൾ ഉണ്ടായിരുന്നിട്ട് പോലും അദ്ദേഹത്തിൻ്റെ സ്ഥിരമായിട്ടുള്ള പ്ലേയേഴ്സ് അദ്ദേഹം റിസ്ക് എടുക്കാൻ തയ്യാറാകത്തില്ല. അദ്ദേഹത്തിന് സ്ഥിരമായിട്ട് കളിക്കുന്ന പ്ലേയേഴ്സിനെ തന്നെ വേണമെന്നുള്ളൊരു നിർബന്ധമുണ്ട്. ഇതൊക്കെ കൊണ്ടാണ് നമ്മൾ അദ്ദേഹത്തെ വെറുത്തത്. ഇനി ഈഗോർ സ്റ്റൈമാച്ചിലേക്ക് വരുമ്പോഴത്തേക്കും അദ്ദേഹം വന്നപ്പോൾ തന്നെ പറഞ്ഞിരുന്നു ഒരു അറ്റാക്കിംഗ് ഫുട്ബോളാണ് പുള്ളി ഉദ്ദേശിക്കുന്നത്, അതുപോലെ ഫാൻസിന് ആകർഷിക്കുന്ന രീതിയിലുള്ള ഫുട്ബോൾ ആയിരിക്കും ഒരു ന്യൂ ബ്രാൻഡ് ഓഫ് ഫുട്ബോൾ ഫാൻസിന് നൽകുമെന്നുള്ളതൊക്കെയാണ് പറഞ്ഞത്. എന്നാൽ 4-4-2 നിന്ന് ഒരു അറ്റാക്കിംഗ് ഫുട്ബോൾ അല്ലെ 4-2-3-1 ആണ് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഫോർമേഷൻ. അതിലേക്ക് മാറുമ്പോൾ നമ്മളിപ്പോൾ ഗെയിം കളിക്കുന്ന പ്ലേ സ്റ്റേഷൻ കളിക്കുന്ന പോലെ അല്ലെങ്കിൽ ഫോണിൽ ഗെയിം കളിക്കുന്ന പോലെ സെറ്റിങ്സിൽ കയറിയിട്ട് ഫോർമേഷൻ മാറ്റുന്ന പോലല്ല. ഒരു പുതിയ ടീമിന് ഒരു പുതിയ സ്റ്റൈൽ അല്ലെങ്കിൽ പുതിയൊരു ഫോർമേഷൻ ഗെയിം പ്ലേയൊക്കെ ഇംപ്ലിമെൻറ്റ് ചെയ്യുമ്പോഴത്തേക്കും അതിൻ്റേതായിട്ടുള്ള ഒരു സമയമെടുക്കും. പ്രത്യേകിച്ച് നമ്മുടെ ടീമിന് ഉള്ള പ്ലേയേഴ്സിന് അക്കാഡമി ബാക്ക്ഗ്രൗണ്ട് കുറവുള്ള പ്ലേയേഴ്സാണ്. ഇപ്പം പുതിയ പ്ലേയേഴ്സിനൊക്കെയാണ്, ഇപ്പോൾ സഹലാണെങ്കിലും അമർജിത്ത് ആണെങ്കിലും അനിരുദ്ധാപ്പ ചങ്ദേവ് ഉള്ള താരങ്ങൾക്കൊക്കെ അക്കാഡമി ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്. പക്ഷേ കൂടുതൽ താരങ്ങൾ ഇപ്പം കളിക്കുന്ന സീനിയർ ഇപ്പോൾ 25 മുകളിലുള്ള പ്ലേയേഴ്സിന് മിക്കവരും ഇപ്പം ആ ഒരു അക്കാഡമിക് ബാക്ക്ഗ്രൗണ്ടില്ല. അപ്പോൾ ടെക്നിക്കലി അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ അതിൽ നിന്ന് പെട്ടെന്നൊരു പൊസഷൻ അല്ലെ ഷോർട്ട് പാസ് കളിക്കുന്ന ഒരു രീതി വരുമ്പോഴത്തേക്കും അവർക്ക് അഡാപ്റ്റ് ചെയ്യാനുള്ള ഒരു സമയം കൊടുക്കുക. അതാണിപ്പം വെറും 4 മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ സ്റ്റിമാച്ചിൻ്റെ കീഴിൽ. അവിടെയാണ് ഈ ഒരു പ്രശ്നങ്ങളൊക്കെ വരുന്നത്. എനിക്ക് തോന്നുന്നത് ഈ നമുക്കിപ്പം വേണ്ടത് ഒരു കൂടുതലായിട്ടും ഒരു പൊസഷൻ ചെറിയ ഷോർട്ട് പാസസ് മാത്രം കളിക്കാതെ ഒരു ലോങ് പാസസും ഷോർട്ട് പാസസും കൂടെ മിക്സ് ചെയ്ത് ഇപ്പം കോൺസ്റ്റൻ്റിൻ്റെ ഒരു അപ്ഗ്രേഡഡ് വേർഷൻ, എന്നാൽ നമ്മളിപ്പോൾ കളിക്കുന്ന ഒരു രീതിയിൽ നിന്ന് ഇച്ചിരിയും കൂടി ഡൗൺ ഗ്രേഡ് ആയിട്ടുള്ളൊരു വേർഷനും വന്നു കഴിഞ്ഞാൽ കുറച്ചും കൂടെ മെച്ചം ഉണ്ടാകും. കാരണം പെട്ടെന്ന് ഈ ഇരുതാരങ്ങൾ ഇപ്പം ടെക്നിക്കലി പെർഫെക്റ്റ് ആയിട്ടുള്ള പ്ലേയേഴ്സും ഉണ്ട് അല്ലാത്ത പ്ലേയേഴ്സും ഉണ്ട്. അപ്പോൾ അവർക്ക് രണ്ടുപേർക്കും ബാലൻസ്ഡ് ആയിട്ട് പോകാൻ പറ്റുന്ന ഒരു സ്റ്റൈല് അതായിരിക്കും എന്ന് തോന്നുന്നു. അല്ലാതെ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പോൾ 4-4-2 നിന്ന് 4-2-3-1 പെട്ടെന്ന് സ്വിച്ച് ചെയ്ത് മാറുക എന്ന് പറഞ്ഞാൽ അത് നടക്കുന്ന കാര്യമല്ല. അത് ഇച്ചിരി റിസ്ക്കുമാണ് എനിക്ക് തോന്നുന്നത്. അത് സ്റ്റീം മാച്ച് മനസ്സിലാക്കിയെന്ന് തോന്നുന്നു ഇത്രയും ഒരു മത്സരങ്ങളിൽ നിന്ന്. അത് നമുക്ക് വരുന്നൊരു മത്സരങ്ങളിലും ക്വാളിഫയേഴ്സിലും ഒക്കെ അദ്ദേഹം അത് മനസ്സിലാക്കി ആ ഒരു രീതിയിലേക്ക് ഒരു കൺവേർഷൻ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. ഏതായാലും ഇതൊക്കെയാണ് നിങ്ങളുടെ ഈ ഒരു വീഡിയോയിൽ പറയാൻ ഉദ്ദേശിച്ചത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എപ്പോഴും പറഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ ആയിട്ടാണെന്നുണ്ടെങ്കിൽ ഞാൻ വിടവാങ്ങുന്നു. ഇറ്റ്സ് മീ അബി ബഷ ഫാൻ സൈനിങ് ഔട്ട്.